നമസ്കാരം. മലയാളി വാർത്ത ഇൻസൈറ്റിലേക്ക് സ്വാഗതം. എന്നെ ട്രോളാൻ ഇവിടെ ഒരാളുടെയും ആവശ്യമില്ല. ഞാൻ തന്നെ എന്നെ ട്രോളും എന്ന് ഇന്നാട്ടിലെ മുഖ്യമന്ത്രി തന്നെ തീരുമാനിച്ചിരിക്കുന്നു. അതുകൊണ്ട് ട്രോളന്മാരെല്ലാം പിരിഞ്ഞു പോകണം. ഇനി മുതൽ ട്രോൾ പണി ഇല്ല. പറഞ്ഞു വന്നത് മിനിറ്റുകൾക്ക് മുന്നേ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റിനെ കുറിച്ചാണ്. മുഖ്യമന്ത്രിക്ക് വേണ്ടി ആരെഴുതി പിടിപ്പിച്ചതായാലും സംഗതി ഇത്തിരി കടുത്തുപോയി. സ്വയം ട്രോളിയ മുഖ്യമന്ത്രി എന്നാണ് എല്ലാവരും ധരിച്ചിരിക്കുന്നത്. അതായത് ഡൽഹിയിൽ ന്യൂസ് ക്ലിക്ക് വാർത്താ പോർട്ടലിന്റെ മേധാവിയെ കസ്റ്റഡിയിലെടുക്കുകയും ചില മാധ്യമ പ്രവർത്തകരുടെയും CPM പ്രവർത്തകരുടെയും ഫോൺ, ലാപ്ടോപ്പ് ഇവ പിടിച്ചെടുക്കുകയും ചെയ്ത സംഭവം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. മാത്രമല്ല CPM അഖിലേന്ത്യാ സെക്രട്ടറി സീതാറാം യെച്ചൂരിയുടെ വീട്ടിൽ റെയ്ഡ് നടക്കുകയും ചെയ്തു. പ്രകാശ് കാരാട്ടിലേക്കും അന്വേഷണം നീളുന്നു എന്ന സൂചനയും ഉണ്ട്. ഈ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി ഫേസ്ബുക്കിൽ കുറിപ്പിട്ടത്. അതിങ്ങനെയാണ്, മുഖ്യധാര മാധ്യമങ്ങൾ അവഗണിച്ചു പോകുന്ന വിഷയങ്ങൾ രാജ്യശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്ന ബദൽ മാധ്യമങ്ങളെ അടിച്ചമർത്താനുള്ള ശ്രമങ്ങൾ പ്രതിഷേധാർഹമാണ്. അത്തരം ശ്രമങ്ങളുടെ ഭാഗമായാണ് ഓൺലൈൻ വാർത്താ പോർട്ടലായ ന്യൂസ് ക്ലിക്കിനെതിരെയുള്ള പോലീസ് നടപടി എന്ന വിമർശനം ഗൗരവത്തോടെ എടുക്കേണ്ടതുണ്ട്. ന്യൂസ് ക്ലിക്കിനെതിരായ ഡൽഹി പോലീസിന്റെ നടപടി പുനഃപരിശോധിക്കണം. എതിർ ശബ്ദങ്ങളെ അടിച്ചമർത്തുന്നത്, ശ്രദ്ധിച്ചു കേൾക്കണം, എതിർ ശബ്ദങ്ങളെ അടിച്ചമർത്തുന്നത് ഫാസിസ്റ്റ് രീതിയാണ്. മാധ്യമങ്ങൾക്ക് നിർഭയമായും സ്വതന്ത്രമായും സത്യസന്ധമായും വാർത്താശേഖരണവും പ്രകാശനവും നടത്താനുള്ള സ്വാതന്ത്ര്യം രാജ്യത്തുണ്ട്. അതുറപ്പു വരുത്താനുള്ള നടപടികളാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവേണ്ടത്. ഇനി ഇത് കേട്ട നിങ്ങൾ പറയൂ, സംഗതി സെൽഫ് ട്രോളല്ലേ? ഇവിടെ ഈ നാട്ടിൽ നടന്നതൊന്നും ആരും മറന്നിട്ടില്ലല്ലോ. നീളത്തിലുള്ള പ്രസ്താവനയൊക്കെ പാർട്ടി ദേശീയ നേതൃത്വം ഇറക്കിയിട്ടുമുണ്ടായിരുന്നു. മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നീരസത്തോടെ സംസാരിക്കുകയും ചെയ്തു സീതാറാം യെച്ചൂരി. ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്ന യെച്ചൂരി എവിടെയായിരുന്നു? ഇവിടെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു MLA, അതും മിച്ചഭൂമി കൈവശം വച്ച് നടപടി കാത്തിരിക്കുന്ന ജനപ്രതിനിധി, എന്തൊക്കെ പരാതികളാണ് ഇവിടെ മാധ്യമങ്ങൾക്കെതിരെ കൊടുത്തത്? ചെസ് നമ്പർ ഇട്ട് കാട്ടിക്കൂട്ടിയത് എന്തൊക്കെയാണ്? അന്നൊക്കെ ഇവിടെ ജനാധിപത്യം എവിടെയായിരുന്നു? മുഖ്യമന്ത്രി ഈ പറഞ്ഞ സെൽഫ് ട്രോളിലെ വാചകങ്ങൾ അന്ന് എന്തുകൊണ്ട് വിഴുങ്ങിപ്പോയി? മാധ്യമങ്ങളോട് ആർ തലച്ച യെച്ചൂരി എവിടെയായിരുന്നു അന്ന്? പ്രമുഖ മാധ്യമ പ്രവർത്തകൻ റെജിമോൻ കുട്ടപ്പൻ ചോദിക്കുന്നത് ഇവിടെ സംസ്ഥാനത്ത് ഇത്തരം വൃത്തികേടുകൾ കമ്മ്യൂണിസ്റ്റ് സർക്കാർ കാട്ടിക്കൂട്ടിയപ്പോൾ എവിടെയായിരുന്നു സീതാറാം യെച്ചൂരി എന്ന് തന്നെയാണ്. അനധികൃതമായി ഭൂമി കയ്യിൽ വെച്ചിരുന്ന അൻവറിന്റെ പരാതിയിൽ കേരള സർക്കാർ ചെയ്തത് എന്തൊക്കെയെന്ന് റെജിമോൻ അക്കമിട്ട് നിരത്തുകയാണ്. ഇങ്ങനെ ഏഷ്യാനെറ്റിനെതിരെ കേസെടുത്തു. DYFI ഏഷ്യാനെറ്റിലേക്ക് പ്രകടനം നടത്തി പലതും തല്ലിപ്പൊളിച്ചു. എളമരം കരീമിന്റെ പരാതിയിൽ വിനു വി ജോണിനെതിരെ കേസെടുത്തു. വിനു വി ജോണിനെ പുറത്താക്കാൻ CITU പ്രകടനം നടത്തി. PMR ഷോയുടെ പരാതിയിൽ ഏഷ്യാനെറ്റിലെ അഖില നന്ദകുമാറിനെതിരെ കേസെടുത്തു. എലത്തൂർ തീവയ്പ് കേസിൽ റിപ്പോർട്ടിംഗിന് പോയപ്പോൾ മാതൃഭൂമി റിപ്പോർട്ടർക്കെതിരെ കേസെടുത്തു. അന്വേഷണ ഉദ്യോഗസ്ഥനുമായി സംസാരിച്ചു എന്ന കാരണത്തിന് അവരുടെ ഫോണുകളും പിടിച്ചെടുത്തിരുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥനെ തന്നെ തൽസ്ഥാനത്ത് നിന്നും മാറ്റി. മറുനാടന് വാർത്ത കൊടുക്കുന്നയാളെന്ന തരത്തിൽ മംഗളം റിപ്പോർട്ടർ വിശാഖന്റെ ഫോൺ പിടിച്ചെടുത്തു. മാധ്യമങ്ങളെ നിയന്ത്രിക്കാൻ പോലീസ് ആക്ട് 118A കൊണ്ടുവരാൻ ശ്രമിച്ചു. മാധ്യമങ്ങളെ നിയന്ത്രിക്കാൻ IPC 292 ഭേദഗതി ചെയ്യാൻ ശ്രമിച്ചു. മന്ത്രിസഭാ യോഗം കഴിഞ്ഞ് നടത്തിയിരുന്ന പത്രസമ്മേളനം നിർത്തി. നിയമസഭാ റിപ്പോർട്ടിംഗിനായി ഒറ്റ മാധ്യമ പ്രവർത്തകനെ സഭയ്ക്കുള്ളിൽ കയറ്റാതിരുന്നപ്പോൾ ഒക്കെ ഇവരെവിടെയായിരുന്നു? ചോദ്യങ്ങൾ ചോദിക്കാനെത്തിയ മാധ്യമ പ്രവർത്തകരോട് കടക്ക് പുറത്ത് എന്ന് പറഞ്ഞപ്പോൾ ഇടതു നേതാക്കന്മാർ മാധ്യമ പ്രവർത്തകരെ ഒന്നടങ്കം ആക്ഷേപിച്ചും പുച്ഛിച്ചും പരിഹസിച്ചും സംസാരിച്ചപ്പോൾ, പരസ്യമായി മൈക്ക് കെട്ടി ചീത്ത വിളിച്ചപ്പോൾ ഒക്കെ ഈ സീതാറാം യെച്ചൂരി അടക്കമുള്ള നേതൃത്വം എവിടെയായിരുന്നു? കേന്ദ്ര സർക്കാർ ന്യൂസ് ക്ലിക്കിന്റെ ഓഫീസിൽ കയറിയപ്പോൾ കേട്ട നിലവിളി കഴിഞ്ഞ 7 വർഷമായി ഇവിടെ കേട്ടില്ല, കേൾക്കുന്നില്ല, അതുകൊണ്ട് ചോദിച്ചതാണ് എന്നാണ് റിജിമോൻ കുട്ടപ്പൻ പറയുന്നത്. ഇടത് സൈബർ ഹാൻഡിലുകളിൽ മാധ്യമ പ്രവർത്തകരെ സ്ത്രീകളെ അടക്കം അപകീർത്തിപ്പെടുത്തി, ചിത്രങ്ങളടക്കം മോർഫ് ചെയ്ത് കൊടുത്താണ് അപകീർത്തിപ്പെടുത്തിയത്, വ്യക്തിഹത്യ നടത്തിയത്. നിയമപരമായി നടപടിയെടുക്കാൻ കഴിയുമെന്നിരിക്കെ ആളെ ഇറക്കി ഇത്തരം മൂന്നാംകിട പരിപാടി കാണിച്ചതാണോ ജനാധിപത്യം? ഈ ജനാധിപത്യം, ഈ സോ കോൾഡ് ജനാധിപത്യം കാണിച്ചതിന് ശേഷമാണ് മുഖ്യമന്ത്രി ഇപ്പോൾ ഉത്തരേന്ത്യയിലേക്ക് നോക്കി അപലപിക്കുന്നത്, അനുശോചിക്കുന്നത്,
സങ്കടം പറയുന്നത്. എന്നിട്ടൊന്നും സംഭവിക്കാത്തതുപോലെയാണ് ഈ പ്രസ്താവന ഇറക്കുന്നതൊക്കെ, ഈ പോസ്റ്റ് ഇടുന്നതൊക്കെ. കൃത്യമായ ചൈനീസ് പ്രൊപ്പഗാൻഡ നടപ്പാക്കുകയായിരുന്നു സി പി എം ദേശീയ നേതൃത്വവും അവരുമായി ബന്ധമുള്ള അല്ലെങ്കിൽ പിന്തുണയ്ക്കുന്ന ന്യൂസ് ക്ലിക്ക് പോലെയുള്ള വാർത്താ പോർട്ടലും എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അതിന് കൃത്യമായ തെളിവുകൾ ഇതിനോടകം പുറത്തു വന്നിരിക്കുന്നു. വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച പല വിവരങ്ങളും പുറത്തുവരും. ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് ചൈനീസ് പ്രൊപ്പഗാൻഡ നടപ്പാക്കുന്നതിന് വ്യക്തമായ തെളിവോടെ കേന്ദ്രം നടത്തുന്ന നീക്കത്തിൽ ഇത്രയധികം ഒച്ചപ്പാടും ബഹളവും നടത്തുന്നവരാണ് ഇവിടെ മാധ്യമങ്ങളെ തെരഞ്ഞുപിടിച്ച് ആക്രമിക്കുന്നതും മാധ്യമ പ്രവർത്തകരെ കള്ളക്കേസിൽ കൊടുക്കുന്നതും. ഭരണകൂട അഴിമതിക്കെതിരെ ഉയരുന്ന എല്ലാ ശബ്ദത്തെയും അടിച്ചമർത്തുക എന്നാൽ ഫ്യൂഡലിസമാണ്, അങ്ങനെ തന്നെയാണ് മുഖ്യമന്ത്രി ഈ കുറിപ്പിൽ പറഞ്ഞിട്ടുള്ളതും. മുതലാളിത്ത വ്യവസ്ഥിതിയാണ്, അതാണ് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് എന്ന് അവകാശപ്പെടുന്ന സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് വടക്കോട്ട് നോക്കി പ്രസ്താവന ഇറക്കി സ്വയം അപഹാസ്യനാവുന്നു. സി പി എമ്മിന്റെ ചൈനീസ് പ്രൊപ്പഗാൻഡ നടപ്പാക്കാനുള്ള അജണ്ട പൊതുസമൂഹത്തിലും വളർത്തിയെടുക്കാൻ അവർ നന്നായി ശ്രമിച്ചു വരികയാണ്. പാർട്ടി അംഗങ്ങൾക്ക് വർഷാവർഷമുള്ള ടൂറും ചൈനയിലേക്കാണ്. സ്വന്തം രാജ്യമെന്ന ദേശീയത വേണ്ട എന്ന തരത്തിൽ ക്യാമ്പയിൻ തന്നെ നടത്തുന്നത് ഇതിന്റെ ഭാഗമാണ്. അത്തരത്തിലാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. അതിന് തടയിടാനുള്ള കേന്ദ്ര നീക്കത്തിനെതിരെയാണ് ഇപ്പോൾ ഇവരൊക്കെ ആർത്തലച്ച് പ്രതികരിക്കുന്നത്. എല്ലാം സ്വയം ട്രോളിന് മാത്രമേ പക്ഷേ കാരണമാവുന്നുള്ളൂ. സി പി എമ്മിന് പല്ലൊക്കെ കൊഴിഞ്ഞു തീരാറായി. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത, ഇൻസൈഡ്.